ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ കൊക്കോ പൗഡർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കൊക്കോ പഴമാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര കൊക്കോ പഴം ഉണ്ട് അത്ര നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അതിനുള്ളിലെ കുരു ഉണക്കിയിട്ടാണ് നമ്മൾ കൊക്കോ പൗഡർ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കൊക്കോ പഴത്തിനുള്ളിലെ കുരു ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ഉണക്കി വെച്ചിട്ടുള്ള കൊക്കോ പഴത്തിൻ്റെ കുരു ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള തൊലിയൊക്കെ ഇതുപോലെ ഒരു ബ്ലാക്ക് കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ തോലൊക്കെ ഉണ്ടാവും, അത് കളയുക. ചൂടോടെ കളയുകയാണെങ്കിൽ അതിനുള്ളിലെ ബ്ലാക്ക് കളറുള്ള സീഡ് പെട്ടെന്ന് പൊടിയാകും. അപ്പോൾ നിങ്ങൾ നല്ല ചൂടാറിയതിന് ശേഷം മാത്രം ഇതുപോലെ തോലഴിക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഞാനിവിടെ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഡ്രൈ ആയ മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് തൊലി കളഞ്ഞ് വച്ചിട്ടുള്ള ബ്ലാക്ക് സീഡ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ ഫൈൻ പൗഡറായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. കേക്കിനും പുഡിംഗ് ഡെക്കറേഷൻസിനൊക്കെ ആവശ്യമായിട്ടുള്ള ഹോം മെയ്ഡ് കൊക്കോ പൗഡർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.